എല്ലാവർക്കും നമസ്കാരം. വൺസ് അഗെയിൻ നമ്മൾ ജോർജിയയിൽ എത്തിയിരിക്കുകയാണ്. കുട്ടൈസി ഇൻ്റർനാഷണൽ എയർപോർട്ടിലാണ് നമ്മൾ ലാൻഡ് ചെയ്തത്. ഫ്രം അബുദാബി ത്രൂ വിസ് എയർ. സോ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ഇസ് ബത്തുമി. എയർപോർട്ടിൽ നിന്ന് ഡയറക്റ്റ് ബസ്സുണ്ട്, ജോർജിയൻ ബസ്. നമ്മളൊരു മിനി ബസ്സാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. സോ അവിടുന്ന് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു ലോങ് ജേണിയാണ്. നല്ല കാഴ്ചകളൊക്കെ കണ്ടുപോകാം. നല്ല കാഴ്ചകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാടങ്ങളാണ് കൂടുതലും. പാടങ്ങൾ എന്ന് പറയുമ്പോൾ കൃഷി ചെയ്യാത്ത പാടങ്ങൾ, ഇങ്ങനെ പരന്ന് കിടക്കുന്ന ഭൂമിയിൽ നല്ല പച്ച പരവതാനി വീശിയ പോലുള്ള പരന്ന പാടങ്ങളാണ് നമുക്കവിടെ കാണാൻ സാധിക്കുന്നത്. ആൻഡ് ഓൺ ദ വേ നമുക്ക് കുറേ വീടുകൾ കാണാം. ഇടയ്ക്കിടയ്ക്ക് അടുപ്പിച്ചടുപ്പിച്ചല്ല, നമ്മുടെ നാട്ടിലെ പോലെ അടുപ്പിച്ചടുപ്പിച്ചുള്ള വീടുകളല്ല. ഇടയ്ക്കിടയ്ക്ക് കുറേ ഡിസ്റ്റൻസ് ഇടയിൽ നമുക്ക് വീടുകൾ കാണാം. സിംഗിൾ സ്റ്റോറീഡ് ആൻഡ് ഡബിൾ സ്റ്റോറീഡ് മിക്സ്ഡപ്പ് ആയിട്ടുള്ള വീടുകളാണ് കാണുന്നത്. ഒരു പ്രത്യേക തരത്തിലുള്ള, ഏകദേശം നമ്മുടെ നാട്ടിലെ വീടുകൾ പോലത്തെ ഒരു വീടുകളാണ് അവിടെ കാണുന്നത്. നല്ല രസമാണ് കാണാൻ. കുറേ നേരം ഉണ്ടെങ്കിലും നമ്മൾ മടുക്കാത്ത ഒരു ബസ് ജേണി തന്നെയാണ് ബത്തുമിയിലേക്കുള്ള ഒരു ജേണി. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടയ്ക്ക് ഒന്ന് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഷോപ്പിൽ നിർത്തി. അവിടുന്ന് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേസ്ട്രീസൊക്കെയാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. ബേക്ക്ഡ് ഐറ്റംസും പിസ്സ, ബ്രെഡ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങളാണ്. അങ്ങനെ നമ്മൾ ചെറുതായിട്ടൊരു ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ട് അവിടുന്ന് പിന്നെയും ബത്തുമിയിലോട്ടുള്ള യാത്ര കണ്ടിന്യൂ ചെയ്തു. तेरी आंखों में उदासी कभी देख सकता नहीं, तुझे खुश मैं रखूंगा सोनिया। मैं तेरी होठों पे खामोशी कभी देख सकता नहीं, सारी बातें मैं सुनूंगा सोनिया। Don't let the sun come up if I can leave with your love. Don't go when the night's still young, I need you near. Yeah, this is how it starts. Your body in my arms, running right through my veins, all the way up to my heart. ഒറിജിനൽ മ്യൂസിക്കിനെക്കാട്ടിലും എന്ത് മനോഹരമായിട്ടാണ് ടൈഗർ ഷെറീഫ് പാട്ട് പാടിയിരിക്കുന്നത്. എന്തൊരു ഫീലാണ്. അതേ ഫീലാണ് ഇപ്പോൾ ബത്തുമിയിലെ ക്ലൈമറ്റിന്. കാരണം എന്താ അറിയോ, നല്ല മഴയാണ്. നല്ല മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ പെരുമഴയല്ല, ചാറ്റമഴയല്ല, ഒരു ഇടമഴ. പക്ഷെ ഭയങ്കര രസമാണ്. ഇവിടെ മിക്ക ദിവസങ്ങളിലും മഴയാണ്. അത് തന്നെയാണ് നമുക്ക് ദുബായിൽ നിന്ന് വരുന്നവർക്ക് ഏറ്റവും കൂടുതൽ അട്രാക്റ്റീവായിട്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ദുബായിൽ വർഷത്തിലൊക്കെ വളരെ കുറച്ച് ദിവസങ്ങളിലേ മഴ കിട്ടത്തുള്ളൂ. നമ്മൾ മലയാളീസിന് മഴ കാണുമ്പം ഒരു നോസ്റ്റാൾജിയ തന്നെയല്ലേ. ആ നോസ്റ്റാൾജിയ നമുക്ക് കിട്ടണം എന്നുണ്ടെങ്കിൽ ബത്തുമിയിൽ വരണം. ഇവിടെ നമ്മളെ വീണ്ടും അട്രാക്റ്റ് ചെയ്യുന്ന മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ബ്യൂട്ടിഫുൾ ബീച്ചസ് ആണ്. ഈ കാണുന്നത് തന്നെ ബീച്ച് സൈഡാണ്. ഈ സ്ട്രീറ്റിൻ്റെ ഒരു സൈഡിൽ ബിൽഡിങ്സും ഒരു സൈഡിൽ കിലോമീറ്റേഴ്സ് ആൻഡ് കിലോമീറ്റേഴ്സ് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന ബൊലുവാർഡാണ്, പാർക്കാണ്. ആൻഡ് ദെൻ അത് ബീച്ച് സൈഡാണ്. അതിൻ്റെ സൈഡിലാണ് ബീച്ച്. ബ്യൂട്ടിഫുൾ ബീച്ചാണ്. സൺസെറ്റ് വ്യൂ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിമനോഹരമാണ്. ആൻഡ് പിന്നത്തെ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫുഡാണ്. ഇതാണ് നമ്മൾ താമസിച്ച അപ്പാർട്ട്മെൻറ്റ്. ഓർബി എന്ന് പറയുന്ന റിയൽ എസ്റ്റേറ്റിൻ്റെയാണ് ഈ ബിൽഡിംഗ്. അവർക്ക് കുറേ ബിൽഡിങ്സ് ഉണ്ട്. അതിലൊരു പഴയ ബിൽഡിങ്ങാണിത്. ഒരുപാടങ്ങ് പഴയതല്ല, എന്നാലും ഒരു 5-6 വർഷത്തെ പഴക്കമുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ ഇൻറ്റീരിയേഴ്സൊക്കെ കുറച്ച് പഴയ മോഡലാണ്. പക്ഷേ എന്നാലും നല്ല അപ്പാർട്ട്മെൻറ്റാണ്. ഇതിനകത്തുനിന്ന് നമ്മളുടെ ബാൽക്കണിയിൽ നിന്ന് ഉള്ള വ്യൂ ആണ്. ആ കാണുന്നതാണ്, ദൂരെ കാണുന്നതാണ് അവിടുത്തെ സീ. നല്ല വിശപ്പുണ്ട്. രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ ഞാൻ ഫുഡിൻ്റെ കാര്യം പറഞ്ഞല്ലോ, ഇനി അതൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് പോകുന്ന ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. ഈ കാണുന്നതാണ് അത്. ഇതൊരു ഫാമിലി റൺ റെസ്റ്റോറൻ്റ് ആണ്. നല്ല രസമാണ് ഇവരുടെ മോഡൽ. ഇവിടെ സെർവിങ് സ്റ്റാഫ്സ് എന്ന് പറയുന്നത് കോളേജ് സ്റ്റുഡൻസ് ആണ്. അവർ പാർട്ട് ടൈം ആയിട്ട് വർക്ക് ചെയ്യാണ്. അപ്പോൾ ബാച്ച് ബൈ ബാച്ച് ആയിട്ട്. അപ്പോൾ രാവിലെ കാണുന്ന സ്റ്റാഫ്സ് എല്ലാം വൈകിട്ട് കാണുന്ന സ്റ്റാഫ്സ് എല്ലാം നെക്സ്റ്റ് ഡേ. ഏതായാലും ഇവിടുത്തെ ഫുഡെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നൊന്നര ഫുഡ് തന്നെയാണ്. അത് മസ്റ്റായിട്ട് ട്രൈ ചെയ്യേണ്ടതാണ്.
ഏറ്റവും ടേസ്റ്റി ആയിട്ടുള്ള ജോർജിയൻ ഫുഡ് കഴിക്കുന്നത് ഞങ്ങൾ ഇവിടെ നിന്നാണ്. ഭയങ്കര ടേസ്റ്റിയാണ്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് എനർജറ്റിക് ആയിട്ടുണ്ട്. ഇനി നമ്മളൊരു സിറ്റി വാക്ക് ചെയ്യാൻ പോവാണ്. നമ്മൾ പോകാൻ പോകുന്നത് യൂറോപ്യൻ സ്ക്വയറിലോട്ടാണ്. ഇവിടുത്തെ ഒരു ഫേമസ് ടൂറിസ്റ്റ് സ്പോട്ടാണ്. मैं तेरी आंखों में उदासी कभी देख सकता नहीं, तुझे खुश मैं रखूंगा सोनिया। मैं तेरी होठों पे खामोशी कभी देख सकता नहीं, सारी बातें मैं सुनूंगा सोनिया। Don't let the sun come up if I can leave with your love. Don't go when the night's still young, I need you near. Yeah, this is how it starts. Your body in my arms, running right through my veins, all the way up to my heart. Tu maana meri jaan, main tujhe jaane na dunga, main tujhko. സോ ഇതാണ് യൂറോപ്യൻ സ്ക്വയർ. ഒരു ഫേമസ് സ്പോട്ടാണ് ബത്തുമിയിൽ. നല്ല രസമുള്ളൊരു സ്ഥലമാണ്. ആക്ച്വലി 1997 അഡ്ജാറ റിപ്പബ്ലിക് യൂറോപ്യൻ അസംബ്ലിയിൽ ജോയിൻ ചെയ്തതിന് ശേഷമാണ് ഇതിന് യൂറോപ്യൻ സ്ക്വയർ എന്ന് പറഞ്ഞ പേര് വന്നത്. അതിനു മുന്നേ ഈ സ്ഥലം ഈറ സ്ക്വയർ എന്നായിരുന്നു അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നത്. ജോർജിയ ആക്ച്വലി ഒരു യൂറോപ്പ് ആൻഡ് ഏഷ്യൻ ബോർഡറിൽ കിടക്കുന്ന ഒരു രാജ്യമാണ്. പക്ഷേ എന്നാൽ പോലും ഇവർക്ക് യൂറോപ്യൻ ആസ്പിറേഷൻസ് ആയിരുന്നു കൂടുതൽ. അത് ഇവരുടെ ആർക്കിടെക്ചറൽ സ്റ്റൈലിലും ഇവരുടെ ലൈഫ് സ്റ്റൈൽ ആൻഡ് കൾച്ചറിലും ഭയങ്കരമായിട്ട് റിഫ്ലക്റ്റഡ് ആണ്. ജോർജിയൻ ആനുവൽ ഫെസ്റ്റിവൽസ്, ക്രിസ്മസ് മാർക്കറ്റ്സ് ഇതെല്ലാം ഹോസ്റ്റ് ചെയ്യപ്പെടുന്ന ഒരു സ്ഥലം കൂടിയാണ് ഇത്. മെഹ്മെറ്റ് അബാഷിറ്റ്സ് എന്ന് പറഞ്ഞൊരു ഫേമസ് പൊളിറ്റീഷ്യൻ്റെ സ്റ്റാച്യു ആണിത്. അദ്ദേഹം ജോർജിയൻ മുസ്ലിംസിന് വേണ്ടി ആക്റ്റീവായിട്ട് ഫൈറ്റ് ചെയ്ത് ഫൈനലി എക്സിക്യൂട്ട് ചെയ്യപ്പെടുകയാണ് ചെയ്തത്. ആ സ്ട്രീറ്റിൻ്റെ പേര് പോലും അബാഷിറ്റ്സെ സ്ട്രീറ്റ് എന്നാണ്. മെഹ്മെറ്റ് അബാഷിറ്റ്സെ സ്ട്രീറ്റ് എന്നാണ്. അങ്ങനെ നമ്മുടെ ഇന്നത്തെ കറക്കം ഇവിടെ അവസാനിക്കുകയാണ്. ഇനി നമുക്ക് കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ചെയ്യാനുണ്ട്, കുറച്ച് സോവനിയേഴ്സ് വാങ്ങിക്കണം. അതിനുശേഷം നേരെ റൂമിൽ പോയി റെസ്റ്റ് എടുക്കുക, വൈകിട്ട് സൺസെറ്റ് വ്യൂ കാണാൻ പോവുക. ബ്യൂട്ടിഫുൾ സൺസെറ്റ് വ്യൂ ആണ്. അതും കണ്ടു കഴിഞ്ഞാൽ തീർന്നു ബത്തുമി വിസിറ്റ്. നാളെ രാവിലെ നേരെ വിടുകയാണ് ടു തിബിലിസി. നമ്മുടെ സ്വന്തം ചന്ദനത്തിരിയാണ് ഈ കാണുന്നത്. അവർ റൂം ഫ്രഷ്നറായിട്ട് യൂസ് ചെയ്യുന്നത് നമ്മുടെ നാട്ടിൽ നിന്ന് വരുന്ന ചന്ദനത്തിരിയാണ്. ഇവിടുത്തെ ടാക്സി ഡ്രൈവേഴ്സ് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ചിലർ ഭയങ്കര സൈലൻറ്റും ചിലർ ഭയങ്കര ജോളിയാണ്. നമ്മൾ ഇന്ത്യൻസ് ആണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവർ അപ്പോഴേ പാടാൻ തുടങ്ങും, ജിമ്മി ജിമ്മി ആജ ആജ. അവർക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ പാട്ട്. ജോർജിയൻസിൻ്റെ ഇടയിൽ ഭയങ്കര ഫേമസ് ആണ് മിഥുൻ ചക്രവർത്തിയുടെ ഈ ഒരു പാട്ട്.
അങ്ങനെ നമ്മൾ ഫൈനലി ടു ദ എൻഡ് ഓഫ് ദിസ് വീഡിയോ എത്തിയിരിക്കുകയാണ്. നമ്മൾ സൺസെറ്റ് കാണാൻ ബീച്ച് സൈഡിലെത്തി. ഞാൻ ഈ വീഡിയോയുടെ ആദ്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ ബ്യൂട്ടിഫുൾ ബീച്ചസിനെ പറ്റിയും ബൊളിവാർഡിനെ പറ്റിയും. ആ ബൊളിവാർഡിൻ്റെ സൈഡിൽ കൂടെ ആണ് നമ്മളിപ്പം നടക്കുന്നത്. ബൊളിവാർഡിൻ്റെ സൈഡിൽ അവർ ഒരുപാട് ആക്ടിവിറ്റീസിന് ഉള്ള പ്രൊവിഷൻസ് കൊടുത്തിട്ടുണ്ട്. സ്നൂക്കേഴ്സ്, കുട്ടികൾക്ക് കളിക്കാനുള്ള ഗെയിംസ്, ടേബിൾ ടെന്നീസ്, ഒരുപാട് ആക്ടിവിറ്റീസ് അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു 5 കിലോമീറ്റേഴ്സ് നീണ്ടു കിടക്കുന്ന ഒരു ലോങ് ബൊളിവാർഡ് ആണ് ഇവിടുത്തെ ബത്തുമിയിലെ ബീച്ച് സൈഡിലെ ബൊളിവാർഡ്. ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്, ഭയങ്കരമായിട്ട് നമുക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഇവിടുത്തെ ബീച്ചസ് കണ്ടോ, ഇവിടുത്തെ പെബിൾസ് ആണ്, നമ്മുടെ നാട്ടിലെ കണക്കത്തെ മണലല്ല, പെബിൾസ് ആണ് ബീച്ചിൻ്റെ സൈഡിൽ നമുക്ക് കാണാൻ പറ്റുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ബീച്ചസ് ആണ്. ഈ ബീച്ച് കാണുമ്പം എനിക്ക് ഒരു പാട്ടാണ് ഓർമ്മ വരുന്നത്. ഈ നിത്യഹരിതയാം ഭൂമിയിലല്ലാതെ മാനസ സരസുകളുണ്ടോ, സ്വപ്നങ്ങളുണ്ടോ, പുഷ്പങ്ങളുണ്ടോ, ചന്ദ്രകളഭം ചാർത്തിയുറങ്ങും തീരം, ഇന്ദ്രധനുസിൻ തൂവൽ കൊഴിയും നേരം, ഈ മനോഹര തീരത്ത് തരുമോ ഇനി